നമസ്കാരം. രോഗപ്രതിരോധശേഷി കൂട്ടാനും പനി, തുമ്മൽ, കഫക്കെട്ട് എന്നിവ മാറാനും പറ്റിയ ഡ്രിങ്കിൻ്റെ വീഡിയോ ആണിത്. ഒരു കഷ്ണം ഇഞ്ചിയും 1/2 ടീസ്പൂൺ കുരുമുളകും നമുക്ക് ചതച്ചെടുക്കാം. ഇതിൻ്റെ പ്രധാന ചേരുവ പനിക്കൂർക്ക ഇലയാണ്. 8 ഇലയാണ് ഞാൻ ചേർക്കുന്നത്. ഇതൊന്ന് കഴുകിയെടുക്കണം. ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 6 തുളസി ഇലയും ചേർത്തിട്ടുണ്ട്. പനിക്കൂർക്ക ഇലയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ തീ കുറച്ച് അടച്ച് വെച്ച് 5 മിനിറ്റ് വേവിക്കണം. നമുക്ക് തുറന്നു നോക്കാം. തീ ഓഫ് ചെയ്ത് പനിക്കൂർക്ക വെള്ളം അരിച്ചെടുക്കണം. മധുരത്തിന് വേണമെങ്കിൽ തേനോ ശർക്കരയോ ചേർത്ത് കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഹെൽത്തി ഡ്രിങ്കാണിത്.